സ്കൂൾ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ വിദ്യാർത്ഥി മരിച്ചു. മലപ്പുറം കുറുവ യു പി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഫർസീനാണ് സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് മരിച്ചത്. ബസ്സിൽ ക്ലീനറോ ആയോ ഉണ്ടായിരുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. രാവിലെ 10 മണിയോടെ വിദ്യാർത്ഥികളുമായി ബസ് സ്കൂളിലേക്ക് വരുന്ന വഴിയാണ് ദുരന്തമുണ്ടായത്. ഡോറിന്റെ ലോക്ക് സ്കൂൾ ബാഗിൽ കുടുങ്ങി ഡോർ തുറന്നു പോവുകയും ഫർസീൻ തെറിച്ചു വീഴുകയുമായിരുന്നു. സ്കൂൾ ബസിന്റെ തന്നെ പിഞ്ചക്രം കയറിയിറങ്ങിയതും മരണത്തിന് കാരണമായി. മരിച്ച ഫർസീന്റെ മാതാവ് ഇതേ സ്കൂളിലെ അധ്യാപികയാണ്. ഇവർ പ്രസവാവധി ലീവിലാണ്. സ്കൂൾ ബസിന്റെ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ആ സമയത്ത് ഡോർ തുറന്നിട്ട് ബാക്കിൽ വരുന്ന ആളുകളാണ് അവരെ കണ്ടത്. ഡ്രൈവർ എപ്പോഴും കണ്ടിട്ടില്ല. കൊളത്തൂർ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും സ്ഥലത്തെത്തി അധ്യാപകരുടെ മൊഴിയെടുത്തു. അധ്യാപകരോ ആയോ ഇല്ലാതെ വിദ്യാർത്ഥികളെ സ്കൂൾ ബസ്സിൽ കൊണ്ടുപോകാനുണ്ടായ സാഹചര്യം പരിശോധിക്കുമെന്നും ഡോർ അറ്റൻഡർ ഇല്ലാതിരുന്നത് അപകടത്തിന് കാരണമായതായും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഡോറിൽ നിർബന്ധമായും ഒരു അറ്റൻഡർ വേണമെന്നുള്ളത് നമ്മൾ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അത് ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. 24 മലപ്പുറം. പെരിയാർ കടുവ സങ്കേതത്തിലെ അനധികൃത ഗ്രൗണ്ട് നിർമ്മാണം അന്വേഷിക്കാനെത്തിയ വനംവകുപ്പ് ഇന്റലിജൻസ് വിഭാഗം ഉദ്യോഗസ്ഥന് മർദ്ദനമേറ്റു. വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരുൾപ്പെടെയുള്ളവരാണ് മർദ്ദിച്ചത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുജിത്തിനാണ് മർദ്ദനമേറ്റത്. പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ വഞ്ചിവയലിൽ അനധികൃതമായി നിർമ്മിച്ച ഫുട്ബോൾ കോർട്ടിന്റെ ഭാഗത്ത് പരിശോധനയ്ക്കായി എത്തിയപ്പോഴാണ് ഫോറസ്റ്റ് ബീറ്റ് ഓഫീസറായ സുജിത്തിനെയും കൂടെയുണ്ടായിരുന്ന വാർഡന്മാരെയും വനംവകുപ്പിലെ താൽക്കാലിക വാച്ചർമാർ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മർദ്ദിച്ചത്. വന്യജീവി സങ്കേതത്തിലെ അനധികൃത ഗ്രൗണ്ട് നിർമ്മാണം സംബന്ധിച്ച വാർത്ത 24 പുറത്തുവിട്ടതിന് പിന്നാലെ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് വിശദീകരണം തേടിയിരുന്നു. മരം മുറിച്ച് കടത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ ചുമതലയുള്ള വനംവകുപ്പ് ഇന്റലിജൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായ സുജിത്തിന്റെ ഐഡി കാർഡ് ഉൾപ്പെടെ സംഘം പിടിച്ചു വാങ്ങിയതായും പരാതി നൽകിയിട്ടുണ്ട്. കട്ടപ്പന DVSPയുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടത്തുന്നത്. കൃത്യനിർവഹണത്തിനിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച താൽക്കാലിക ജീവനക്കാർക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കണമെന്ന് വനംവകുപ്പ് ജീവനക്കാരുടെ സംഘടനയായ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു. 24 ഇടുക്കി. കേരളത്തിൽ കൊറോണ ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ആരോഗ്യവകുപ്പ് പരിശോധന കർശനമാക്കി. കേരള കർണാടക അതിർത്തിയായ മൂലഹള്ളിയിലും തമിഴ്നാട് അതിർത്തിയിലുമാണ് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങളിലെ യാത്രക്കാരെ പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ കർണാടക ആരോഗ്യവകുപ്പ് പരിശോധന തുടങ്ങിയത്. കോഴിക്കോട് മൈസൂർ ദേശീയപാതയിലെ മൂലഹള്ളി ചെക്ക് പോസ്റ്റിൽ ഇന്നും ശക്തമായ പരിശോധന തുടരുകയാണ്. ഒരു ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. ബസ്സുകളുൾപ്പെടെ മുഴുവൻ വാഹനങ്ങളും തടഞ്ഞു നിർത്തി നോൺ കോൺടാക്ട് ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ഉപയോഗിച്ചാണ് യാത്രക്കാർക്ക് പനിയുണ്ടോയെന്ന് പരിശോധിക്കുന്നത്. പനിയോ മറ്റ് ലക്ഷണങ്ങളോ ഉള്ളവർ ഏറ്റവും അടുത്ത ആശുപത്രിയിൽ ചികിത്സ തേടണമെന്ന നിർദ്ദേശവും നൽകുന്നുണ്ട്. കേരളത്തിൽ കൊറോണ ബാധ കൂടുതൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് കർണാടക ആരോഗ്യവകുപ്പ് പരിശോധന കർശനമാക്കിയിരിക്കുന്നത്. രോഗബാധ കണ്ടെത്തിയാൽ ചികിത്സ നൽകുന്നതിനായി അതിർത്തി ആശുപത്രിയിൽ പ്രത്യേക വാർഡുകളും കർണാടക ആശുപത്രി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. കർണാടക അതിർത്തിയായ ബന്ദിപ്പൂരിലും പാട്ടവയലിലും നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 24 വയനാട്. സംസ്ഥാനത്ത് ഇന്നും നാളെയും സ്വകാര്യ ആശുപത്രി ജീവനക്കാരുടെ പണിമുടക്ക്. മിനിമം വേതനം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് നഴ്സുമാരടക്കമുള്ള ജീവനക്കാർ ഹൈക്കോടതിക്ക് മുന്നിൽ ദ്വിദിന സമരം തുടങ്ങിയത്. മിനിമം വേതനം നടപ്പിലാക്കാത്ത ആശുപത്രികൾക്ക് മുന്നിൽ അടുത്ത മാസം മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാൻ ജീവനക്കാരുടെ തീരുമാനം. സേവന വേതന വ്യവസ്ഥ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സ്വകാര്യ ആശുപത്രികളിലെ നഴ്സുമാരടക്കമുള്ള ജീവനക്കാർ സമരം ആരംഭിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവുണ്ടായിട്ടും ഒട്ടുമിക്ക ആശുപത്രികളിലും മിനിമം വേതനം നടപ്പിലാക്കുന്നില്ലെന്നാണ് ആക്ഷേപം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിക്ക് മുന്നിലാണ് ആശുപത്രി ജീവനക്കാർ 2 ദിവസത്തെ സമരം നടത്തുന്നത്. മിനിമം വേതനം ആവശ്യപ്പെട്ടാൽ തൊഴിലാളികളെ പിരിച്ചുവിടുന്ന സാഹചര്യം പോലും പലയിടങ്ങളിലും ഉണ്ടെന്ന് തൊഴിലാളി നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. ഈ മിനിമം വേതനം ഫലത്തിൽ ജീവനക്കാർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ആ കേസ് ഉടനടി തീർപ്പാക്കി തീർത്തും ന്യായമായ മിനിമം വേതനം കേരളത്തിലെ സ്വകാര്യ ആശുപത്രി ജീവനക്കാർക്ക് ലഭ്യമാക്കണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അടുത്ത മാസം മുതൽ മിനിമം വേതനം നടപ്പിലാക്കാത്ത ആശുപത്രികൾക്ക് മുന്നിൽ സമരം ആരംഭിക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. 24 കൊച്ചി. ശാരീരിക ചൂഷണത്തിനിരയായ പെൺകുട്ടിയുടെ ചിത്രവും മേൽവിലാസവും പ്രചരിപ്പിച്ച പ്രതികളെ കൊച്ചി പള്ളുരുത്തി പോലീസ് രക്ഷപ്പെടാൻ അനുവദിച്ചതായി പരാതി. പ്രതികൾക്കെതിരെ പോലീസ് കേസെടുക്കാത്തതോടെ പെൺകുട്ടിയും മാതാവും മാധ്യമങ്ങളെ സമീപിച്ചതാണ് പോലീസിന്റെ പ്രതികാര നടപടിക്ക് കാരണം.
കേസിന്റെ വിശദാംശങ്ങൾ അറിയാൻ പോലീസിനെ സമീപിച്ച പെൺകുട്ടിയെ അവഹേളിച്ചതായും പരാതി. ശാരീരിക ചൂഷണത്തിനിരയായ 16 വയസ്സുകാരിയോടും മാതാവിനോടുമാണ് പള്ളുരുത്തി പോലീസിന്റെ പ്രതികാര നടപടി. പെൺകുട്ടിയുടെ ചിത്രവും മേൽവിലാസവും ഒരു സംഘം ആളുകൾ ചേർന്ന് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാതായതോടെ ഇവർ മാധ്യമങ്ങളെ സമീപിച്ചു. വാർത്ത പുറത്തുവന്നതോടെ പോലീസിന് കുറ്റക്കാർക്കെതിരെ കേസെടുക്കേണ്ടി വന്നു. എന്നാൽ പ്രതികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല പ്രതികൾക്ക് നാടുകടക്കാൻ വേണ്ട ഒത്താശയും ചെയ്തു നൽകി. കേസിന്റെ വിശദാംശങ്ങൾ അറിയാൻ പോലീസിനെ സമീപിച്ചപ്പോൾ കടുത്ത അവഹേളനവും നേരിടേണ്ടി വന്നതായി ഇവർ പരാതി പറയുന്നു. 24-ാം തീയതി ഞാൻ കൊടുത്ത കംപ്ലൈന്റിനെതിരെ അവര് ഒരു നടപടി എടുത്തിട്ടുമില്ല. ഇപ്പോൾ ഞങ്ങളോട് കാണിക്കുന്നത് പ്രതികാര നടപടിയാണ്. വിളിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് നമുക്ക് തരികയോ അല്ലെങ്കിൽ പ്രതികളെ അവര് രക്ഷപ്പെടാൻ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും നമുക്ക് വേണ്ട നീതി തരുന്നില്ല. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞാലോ സ്വയമായി നമ്മൾ അവരുടെ സൈറ്റിൽ കയറി അതിൻ്റെ ഡീറ്റെയിൽ എടുത്തോളാനാണ് അവർ പറയുന്നത്. ഈ ഞങ്ങളിനി ആരോട് പറയണം? എന്ത് എവിടെ പോയി അന്വേഷിക്കണം? ഞങ്ങൾക്കാണെങ്കിൽ ഒന്നിനും ഒരു ഇതില്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ചിത്രം നവമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ പെൺകുട്ടിയും കുടുംബവും നാടുപേക്ഷിച്ച് ഒളിവിൽ കഴിയുകയാണ്. മാത്രമല്ല ഇതോടെ പെൺകുട്ടി പഠനവും ഉപേക്ഷിച്ചു. സഹിൻ ആന്റണി, 24, കൊച്ചി. കൊച്ചി കോന്തുരുത്തിപ്പുഴയ്ക്ക് സമീപം താമസിക്കുന്ന 178 കുടുംബങ്ങൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിൽ. കോന്തുരുത്തിപ്പുഴയുടെ വീതി കൂട്ടാനുള്ള ഹൈക്കോടതി ഉത്തരവാണ് ഇവരെ പെരുവഴിയിലേക്ക് തള്ളിവിടുന്നത്. എന്നാൽ ജനിച്ച മണ്ണ് വിട്ട് ഇറങ്ങില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. പേരണ്ടൂർ കനാലിൽ നീരൊഴുക്ക് നിലച്ചതിന്റെ പ്രധാന കാരണം കൈവഴിയായ കോന്തുരുത്തിപ്പുഴയിലെ കയ്യേറ്റമെന്നാണ് ഈ കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ വാദം. കഴിഞ്ഞ 50 വർഷമായി ഇവിടെ താമസിക്കുന്നവരാണിവർ. ഒരു സുപ്രഭാതത്തിൽ സ്വന്തം വീട് വിട്ടിറങ്ങാൻ ഇവർ തയ്യാറല്ല. ഇപ്പൊ ഞങ്ങൾക്ക് എവിടെയും പോകാൻ സ്ഥലമില്ല. ഒരു വീടുണ്ടാക്കുന്ന നിവൃത്തിയില്ല, ഒരു വാടകയ്ക്ക് കിടക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾ അച്ഛൻ കാണണവരെ ഞങ്ങൾ സമരം ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഒരിടത്തോടും പോകില്ല. ഞങ്ങൾക്ക് കിടക്കാൻ കിടപ്പിടം വേണം. നീതി വീഴത്തോടുള്ള വെല്ലുവിളിയല്ല, ഒരു ആയുഷ്കാലത്തിന്റെ അധ്വാനം മുഴുവൻ കൈവിട്ടു പോകുമോ എന്ന ആശങ്ക മാത്രമാണ്. ഒരു അവിടെ കോടതിയിൽ നിന്ന് ഒരു പ്രതിനിധി വിടട്ടെ, ഇവിടെ പരിശോധിച്ചു നോക്കട്ടെ. പ്രകൃതി സംരക്ഷണത്തെ കുറിച്ച് വാചാലരാകുന്നവർ ഒന്നുകൂടി അറിയണം. കഴിഞ്ഞ 30 വർഷമായി കോന്തുരുത്തിപ്പുഴയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു 30 വർഷത്തിന് മേലെയായി ഈ പുഴയൊന്ന് കോരിയിട്ട് തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ തന്നെ നീരൊഴുക്ക് നല്ലോണം ഉണ്ടാവും. 29 മീറ്റർ വീതിയുള്ള പേരണ്ടൂർ കനാലിന് 48 മീറ്റർ വീതിയുള്ള കൈവഴി എന്തിനാണെന്നും നാട്ടുകാർ ചോദിക്കുന്നു. 29 മീറ്ററുള്ള പേരണ്ടൂർ കനാലിലേക്ക് വരുന്ന കൈവഴിക്ക് 48 മീറ്റർ വീതി എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? വികസനമാണെങ്കിലും പ്രകൃതി സംരക്ഷണമാണെങ്കിലും കുടിയൊഴിപ്പിക്കൽ എന്ന ചാപ്പകുത്തപ്പെടുന്നത് സാധാരണക്കാർക്ക് മേൽ മാത്രം. ക്യാമറമാൻ വിനിൽ കാശിക്കൊപ്പം വിഷ്ണു സുരേഷ്, 24, കൊച്ചി. ഇപ്പോൾ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ മാധ്യമങ്ങളെ കാണുകയാണ്. യോഗം ചേരും, അത് ദിവസത്തെ കാര്യങ്ങൾ അനലൈസ് ചെയ്യും. 7 മണിക്ക് നേരത്തെ പറഞ്ഞു, 7:30 പത്രക്കാരെ കാണും, മാധ്യമങ്ങളെ കാണും. ആ പറയുന്ന വാർത്തകൾ മാത്രമാണ് ശരിയായിട്ടുള്ള വാർത്തകൾ. ഒരുപാട് കഥകൾ ഇതുപോലെയുള്ളത് വരും. അതുകൊണ്ട് ഇന്നും 6 മണിക്ക് മീറ്റിംഗ് ചേരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 7:30 പ്രസ് റിലീസ് ഉണ്ടാകും. അപ്പോൾ ഈ നേരം വരെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടൊന്നും ഇന്ന് കിട്ടിയിട്ടില്ല, കിട്ടാതിരിക്കട്ടെ. ബാക്കിയുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് 7:30 ബുള്ളറ്റിനിൽ കൃത്യമായിട്ടും തരും. അതെ, ആശുപത്രിയിലുള്ള 3 പേരും പോസിറ്റീവ് റിസൾട്ടിന് 3 പേരും സ്റ്റേബിളാണ്. വേറെ കുഴപ്പമൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ വീണ്ടും പറയുന്നുണ്ട്, എല്ലാവരും ഇത്തരം പ്രദേശത്ത് നിന്ന് വന്നവർ റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പറയുന്നത് പോലെ ക്വാറന്റൈനിൽ നിൽക്കണം. അങ്ങനെ നിന്നാൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അല്ലാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നാളെ പ്രശ്നമുണ്ടായാൽ നമ്മളെല്ലാം സഹിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ രോഗബാധിത പ്രദേശത്ത് നിന്ന് വരുന്ന എല്ലാവരും റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. മഹാഭൂരിപക്ഷം ആളും ചെയ്തത്, വളരെ അപൂർവം ചിലരാണ് പറയാൻ മടിച്ചത്. അവരിൽ പലരെയും കണ്ടുപിടിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ ഭയക്കേണ്ടുന്ന കാര്യം ഇല്ല. പക്ഷേ ശ്രദ്ധ ഇനിയും ഈ 22 ദിവസത്തെ ക്വാറന്റൈൻ എന്ന് പറയുമ്പോൾ ഈ 2 ഫെബ്രുവരി അവസാനം വരെ നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി നിൽക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളടുത്ത് വിവരമില്ല. ഇന്ന് വൈകുന്നേരത്തെ മീറ്റിങ്ങിനകത്ത് അങ്ങനെ എന്തെങ്കിലും വിവരം വരുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അങ്ങനെ യാതൊരു വിവരവുമില്ല. ക്വാറന്റൈനിലുള്ളവരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. അഥവാ പോയിട്ടുണ്ടെങ്കിൽ പോയെടുത്ത് വരെ പോയിട്ട് നമ്മളവരെ ട്രേസ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. അങ്ങനെ പോകരുത് എന്ന് കർശനമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. കൊറോണ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് പുതിയ കേസുകളൊന്നും പോസിറ്റീവായ ഫലങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ വ്യക്തമാക്കിയത്. ഒപ്പം വൈകുന്നേരങ്ങളിലെ
വാർത്താ ബുള്ളറ്റിൻ അല്ലെങ്കിൽ പത്രക്കുറിപ്പിൽ വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ കണക്കുകൾ മാത്രമേ ആശ്രയിക്കാവൂ, മറ്റ് വ്യാജപ്രചരണങ്ങൾ തള്ളിക്കളയണമെന്ന് കൂടി ആരോഗ്യമന്ത്രി സൂചിപ്പിക്കുന്നു. മറ്റു വാർത്തയിലേക്ക്. സംസ്ഥാന ടെക്സ്റ്റൈൽ കോർപ്പറേഷന് കീഴിലുള്ള കോട്ടയം ടെക്സ്റ്റൈൽസ് അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. ഒരു ദശാബ്ദം മുമ്പ് ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് നഷ്ടത്തിലായതിനെ തുടർന്ന് ഉൽപ്പാദനം നിർത്തിയത്. ഇതോടെ 300-ലധികം തൊഴിലാളികളാണ് പ്രതിസന്ധിയിലായത്. പൊതുമേഖലയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചിരുന്ന കോട്ടയം ടെക്സ്റ്റൈൽസ് പ്രതിമാസം 10 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയിരുന്നു. 90% സ്ത്രീ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന സ്ഥാപനത്തിൽ രാത്രി ഷിഫ്റ്റുകൾ മുടങ്ങിയതോടെയാണ് പ്രതിസന്ധി ആരംഭിച്ചത്. പ്രതിദിനം 3000 കിലോ ഉണ്ടായിരുന്ന ഉൽപ്പാദനം കഴിഞ്ഞ വർഷം അവസാനം 1500 കിലോയായി കുറഞ്ഞു. അസംസ്കൃത വസ്തുക്കൾ എത്താതായതോടെ കഴിഞ്ഞ മാസം ഉൽപ്പാദനം നിലച്ചു. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥാപനം അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കുള്ള ഇത് പീസൂർ എന്ന സാഹചര്യത്തിലൂടെ എത്തും, പിന്നെ ലേഫ് അടിക്കുകയും ചെയ്യും. കമ്പനി നഷ്ടത്തിലാണല്ലോ മെയിൻ കാരണം. 3-ാമത്തെ ഷിഫ്റ്റ് ഓടുന്നില്ല. അതിന് 3-ാം ഷിഫ്റ്റിൽ ഓടിയെങ്കിൽ മാത്രമേ ഈ കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇടപെട്ട് സ്ത്രീ തൊഴിലാളികളെ ജോലിക്ക് കയറാനുള്ള ഒരു ഓർഡിനൻസ് നിയമസഭയിൽ അവതരിപ്പിച്ച എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധിയിൽ നമുക്ക് മുന്നോട്ട് കയറാനാവും. തൊഴിലാളികൾക്ക് ഡിസംബർ മാസത്തെ ശമ്പളം പകുതി മാത്രമാണ് നൽകിയത്. ജനുവരിയിൽ ശമ്പളം ലഭിച്ചില്ല. KSEB ക്ക് 4 കോടിയും ESI PF ഇനത്തിൽ 3 കോടിയുമാണ് കുടിശ്ശികയുള്ളത്. കമ്പനി അടച്ചുപൂട്ടേണ്ടി വന്നാൽ 25 വർഷത്തിലധികമായി മേഖലയിൽ ജോലി ചെയ്യുന്ന 300 തൊഴിലാളികളാണ് പ്രതിസന്ധിയിലാകുക. 24 കോട്ടയം. കൊല്ലം അഞ്ചലിൽ ബസ്സിനുള്ളിൽ മാലമോഷണം നടത്തിയ 2 തമിഴ്നാട് സ്വദേശികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പോലീസ് കസ്റ്റഡിയിലായ സ്ത്രീകളിൽ ഒരാൾ ചോദ്യം ചെയ്യലിനിടെ കുഴഞ്ഞു വീണു. തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ കയ്യേറ്റ ശ്രമവുമുണ്ടായി. ഉച്ചയ്ക്ക് 1 മണിയോടെ പുനലൂരിൽ നിന്നും അഞ്ചലിലേക്ക് വന്ന ബസ്സിൽ മാവിളക്കിടത്ത് വെച്ചായിരുന്നു യാത്രക്കാരിയുടെ 2 പവനോളം വരുന്ന മാല നഷ്ടമായത്. മാല നഷ്ടപ്പെട്ട കാര്യം കണ്ടക്ടറോട് പറഞ്ഞ ശേഷം യാത്രക്കാരി വഴിയിലിറങ്ങി. തുടർന്നുള്ള യാത്രക്കിടെ കണ്ടക്ടർക്ക് സംശയം തോന്നിയതിനാൽ നാട്ടുകാരുടെ സഹായത്തോടെ തമിഴ്നാട് സ്വദേശിനികളായ 2 പേരെ ബസ്സിൽ നിന്നും പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ മാല തിരികെ ഏൽപ്പിച്ചു. ശേഷം അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി യുവതികളെ കസ്റ്റഡിയിലെടുത്തു. യുവതികളെ സ്റ്റേഷനിലെത്തിച്ചതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും യുവതികളുടെ ഉച്ചത്തിലുള്ള നിലവിളി കേൾക്കുകയും മിനിറ്റുകൾക്കുള്ളിൽ യുവതികളിൽ ഒരാളെ ബോധം നശിച്ച നിലയിൽ എടുത്തുകൊണ്ടുവരികയുമായിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെയായിരുന്നു സിവിൽ പോലീസുകാരുടെ കയ്യേറ്റം. ഇവർ ക്യാമറ തട്ടിമാറ്റുകയും മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ജീപ്പിന്റെ പ്ലാറ്റ്ഫോമിൽ കിടത്തിയാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ചത്. 24 കൊല്ലം. കോഴിക്കോട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെള്ളായിക്കോട് മൂളപ്പുറം പാലം എന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ബജറ്റിൽ ടോക്കൺ തുക മാറ്റിവെച്ചിട്ടും പാലം യാഥാർത്ഥ്യമാവാത്തതിനെ തുടർന്ന് നാട്ടുകാർ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. 1994 ജനുവരി 26 മൂളപ്പുറം നൊച്ചിക്കാട്ടുകടവിൽ നടന്ന തോണി അപകടം ഇവർ മറന്നിട്ടില്ല. അന്ന് 6 പേരുടെ മരണത്തിനിടയായ അപകടത്തെ തുടർന്നാണ് കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന വെള്ളായിക്കോട് മൂളപ്പുറം പാലമെന്ന ആവശ്യം ഉയർന്നു വന്നത്. എന്നാൽ 26 വർഷം കഴിഞ്ഞിട്ടും പാലമെന്ന സ്വപ്നം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. അത്യാവശ്യമായിട്ടൊരു പാലമടം ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ആവശ്യം. രണ്ടിടത്തേക്ക് ആണ്ടുകൊണ്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പാലം തന്നെയാണ് അതിന് നല്ലത്. അത് വന്നേ പറ്റുള്ളൂ. പാലം നിർമ്മിക്കുന്നതിനായി 26 കോടിയുടെ പദ്ധതി സർക്കാർ നബാർഡിന് മുന്നിൽ വെച്ചെങ്കിലും അംഗീകാരം ലഭിച്ചില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബജറ്റിൽ ടോക്കൺ തുക മാറ്റിവെച്ചിരുന്നെങ്കിലും തുടർ നടപടികളും ഉണ്ടായില്ല. പ്രദേശത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് പാലം എന്നുള്ള നിലക്ക്. ആ പാലം എന്നുള്ളത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നീക്കം ഞങ്ങൾ നടത്തും. പ്രക്ഷോഭമടക്കം അതിനുവേണ്ടി സംഘടിപ്പിക്കുവാനുള്ള തീരുമാനത്തിലാണ്. പാലം യാഥാർത്ഥ്യമാക്കുന്നതിനായി അടിയന്തരമായി സർക്കാർ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. 24 കോഴിക്കോട്. വഴി നിർമ്മിച്ചു നൽകണമെന്ന പതിറ്റാണ്ടുകളായുള്ള ആവശ്യം അവഗണിക്കപ്പെട്ടതോടെ സ്വയം റോഡൊരുക്കി ജനകീയ കൂട്ടായ്മ. കോട്ടയം കുമരകം മങ്കുഴിയിലാണ് വാട്സപ്പ് കൂട്ടായ്മ 3 കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചത്. ആദ്യമായി വീടുകളിലേക്ക് വാഹനമെത്തിയതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. അത്യാഹിതങ്ങളും അടിയന്തര സാഹചര്യങ്ങളും ഉണ്ടായാൽ ജലമാർഗം മാത്രം പുറം ലോകത്തെത്തുക എന്നതായിരുന്നു മങ്കുഴിക്കാരുടെ ദുർവിധി. കൂട്ടായ്മയുടെ കരുത്തിൽ വീടുകളിലേക്ക് വാഹനമെത്തുക എന്ന ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. റോഡെന്ന് ആവശ്യമുന്നയിച്ച കാലങ്ങളോളം ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല.
ആശുപത്രിയിലെത്തിക്കാൻ വൈകിയതിനെ തുടർന്ന് പ്രദേശവാസി മരിച്ചതോടെയാണ് റോഡന്ന ലക്ഷ്യത്തിനായി ഇവർ കൈകോർത്തത്. 2015 മാർച്ച് മാസം ഞങ്ങൾ മങ്കൊഴി ഭാഗത്തുള്ള ചെറുപ്പക്കാരിലാണ് കൂടി ചേർന്ന് മങ്കൊഴി കൂട്ടുകാർ എന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിൻ്റെ പേരിൽ തന്നെയുള്ള ഒരു വഴിപണിയാണ് ഇവിടെ ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏത് മതസംഘടനയുടെയോ ഒന്നും സഹായം ഒന്നും തന്നെ സ്വീകരിക്കാതെ ഞങ്ങളുടെ ആളുകൾ തന്നെ യോജിച്ച് നിന്നുകൊണ്ട് നടത്തിയ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വഴി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു വഴിയിലൂടെയുള്ള കന്നിയാത്ര. 3 കിലോമീറ്റർ ദൂരത്തിൽ 3.5 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചത്. 67 കുടുംബങ്ങൾക്കാണ് റോഡിൻ്റെ പ്രയോജനം ലഭ്യമാകുന്നത്. 24 കോട്ടയം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതികരിച്ച യുവാവിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണം. BJP കേരള എന്ന പേരിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പ് വഴിയാണ് യുവാവിനെതിരെ സൈബർ ആക്രമണം. സംഭവത്തിൽ യുവാവ് പോലീസിൽ പരാതി നൽകി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തതിനാണ് പത്തനംതിട്ട സ്വദേശിയായ അൻസാരിക്കെതിരെ സോഷ്യൽ മീഡിയ വഴി വ്യാജ വാർത്തകൾ വന്നു തുടങ്ങിയത്. ആദ്യ ഭാര്യയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ പീഡിപ്പിച്ചതിനെ തുടർന്ന് അറസ്റ്റിലായെന്ന തരത്തിലാണ് വ്യാജ വാർത്ത പ്രചരിക്കുന്നത്. ഇതിനു മുൻപ് തനിക്ക് നേരെ വധശ്രമം ഉൾപ്പെടെ നടന്നിട്ടുണ്ടെന്നും അൻസാരി പറയുന്നു. പ്രധാനമായിട്ടും കാണുന്നത് പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് പൗരത്വ ബില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വധഭീഷണി ഉണ്ടായിരുന്നു, കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി മെസ്സേജ് വന്നിട്ടുണ്ട്. അവിവാഹിതനായ അൻസാരിക്കെതിരെ വ്യാജ വാർത്ത പ്രചരിച്ചതോടെ ഈ യുവാവിനും വൃദ്ധയായ മാതാവിനും പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യാജാരോപണങ്ങൾക്കെതിരെ ഇയാൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആറന്മുള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ സൈബർ സെല്ലും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. 24 പത്തനംതിട്ട. MES പ്രസിഡന്റ് ഫസൽ ഗഫൂർ വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്തെന്ന് ആരോപിച്ച് യുവമോർച്ച കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് DDE ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിയിലാണ് വിവാദ പരാമർശമുണ്ടായത്. സംഭവത്തിൽ ഫസൽ ഗഫൂറിനെതിരെ NIA എൻഫോഴ്സ്മെന്റിനും കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിക്കും ദേശീയ അന്വേഷണ ഏജൻസി, ആദായ നികുതി വകുപ്പ് എന്നിവർക്കും യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി TRANISH പരാതി നൽകിയിരുന്നു. കൊച്ചി നഗരം ഇനി മുതൽ 3ാം കണ്ടിന്റെ നിരീക്ഷണത്തിലാണ്. നഗരത്തിലെ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 100 ക്യാമറകളാണ് സിറ്റി പോലീസ് സ്ഥാപിക്കുന്നത്. ഒരു കുറ്റകൃത്യം നടന്നാൽ സ്റ്റേഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന മോണിറ്ററിൽ നേരിൽ കണ്ട് ഉടൻ നടപടി സ്വീകരിക്കാൻ പോലീസിന് ഇനി മുതൽ സാധിക്കും. കൊച്ചി പഴയ കൊച്ചിയല്ല. നഗരം സുരക്ഷിതമാക്കുന്നതിൻ്റെ ഭാഗമായി പോലീസിൻ്റെ ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ്. ആദ്യപടിയെന്നവണ്ണം ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 100 നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. അതും ഉയർന്ന നിലവാരത്തിലുള്ള ക്യാമറകൾ, വാഹനങ്ങളുടെ നമ്പറുകൾ പോലും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ക്യാമറകൾ. നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. 100 ക്യാമറയെങ്കിലും സർവൈലൻസ് ടിവിയിൽ കിട്ടത്തക്ക രീതിയിൽ ഇവിടെ 24 മണിക്കൂറും നിരീക്ഷിക്കുന്ന രീതിയിൽ സ്ഥാപിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തുടക്കം എന്ന നിലയിലാണ് 25 ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ആയത് 100 എണ്ണം ബാക്കിയുള്ളത് അധികം വൈകാതെ തന്നെ സ്റ്റേഷനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള നടപടി ആരംഭിക്കുന്നതാണ്. ഇനി അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന മോണിറ്ററിൽ നോക്കി കുറ്റവാളിയെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കൊച്ചി സിറ്റി പോലീസ്. ക്യാമറമാൻ ഹരീഷിനോടൊപ്പം സഹിന ജണി, 24 കൊച്ചി. തിരുവനന്തപുരം നഗരത്തിലെ ചുമർചിത്രങ്ങൾക്ക് മേൽ പതിപ്പിച്ച പോസ്റ്ററുകൾ നീക്കം ചെയ്ത് മോടി കൂട്ടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നഗരസഭ തുടക്കം കുറിച്ചു. മേയർ കെ ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് നിരത്തുകളിലെ ചുമർചിത്രങ്ങൾക്ക് മേൽ പതിപ്പിച്ച പോസ്റ്ററുകൾ നീക്കം ചെയ്തത്. പോസ്റ്ററുകൾ പതിക്കുന്നത് ആവർത്തിച്ചാൽ കർശന നടപടിയെന്നും മേയർ മുന്നറിയിപ്പ് നൽകി. തലസ്ഥാന നഗരിയുടെ നിരത്തുകളെ കൂടുതൽ മനോഹരമാക്കാനായാണ് കലാകാരന്മാരും ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളും ചേർന്ന് മതിലുകളെ ക്യാൻവാസ് ആക്കിയത്. എന്നാൽ ഒരിടവേളക്കിപ്പുറം ചുമരിലെ ചിത്രങ്ങൾക്ക് പുറത്ത് പോസ്റ്ററുകളുടെ കൂമ്പാരമായി. തുടർന്ന് മേയറുടെ പരാതി പരിഹാര സെല്ലിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇന്നത് ക്ലീൻ ചെയ്യുന്ന നടപടികളിലേക്ക് പോവുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആരായിരുന്നിരുന്നാൽ കർശന നടപടികളിലേക്ക് നഗരസഭ പോകുമെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഗ്രീൻ ആർമി, നഗരസഭയിലെ ആരോഗ്യ വിഭാഗം, ഒപ്പം ശുചീകരണ തൊഴിലാളികളും ചേർന്നാണ് ചുമർ ചിത്രങ്ങൾക്ക് പോസ്റ്ററുകളിൽ നിന്ന് മോക്ഷം നൽകുന്നത്. നഗരത്തിൽ നടക്കുന്ന പ്രകടനങ്ങൾക്കും റാലികൾക്കും ശേഷം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെയും നടപടിയെടുക്കാനാണ് നഗരസഭയുടെ തീരുമാനം. റാലികൾ നടത്തുന്നതിന് പോലീസ് അനുമതി നൽകുന്നതിനൊപ്പം അവ കാരണമുണ്ടാകുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യിക്കണമെന്ന ഉറപ്പുകൂടി നേടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മേയർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. 24 തിരുവനന്തപുരം.
ദേവാലയത്തിൽ കയറി പള്ളി വികാരിയുടെ പണവും മൊബൈൽ ഫോണും ATM കാർഡുകളും മോഷ്ടിച്ചയാളെ ബത്തേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കരുവൻതുരുത്തി സ്വദേശി പൂന്തോട്ടത്തിൽ മനോജ് കുമാറാണ് പിടിയിലായത്. ബത്തേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലാണ് മോഷണം നടന്നത്. ചിത്രകാരൻ എന്ന പേരിൽ പള്ളിയിലെത്തിയ മനോജ് കുമാർ വിദഗ്ധമായി പള്ളിമുറിയിൽ കടന്നുകൂടി മോഷണം നടത്തുകയായിരുന്നു. തുടർന്ന് പള്ളിയിൽ നിന്ന് കടന്ന് കൽപ്പറ്റ ലോഡ്ജിൽ താമസിച്ചു വരികയാണ് പോലീസിന്റെ പിടിയിലായത്. മനോജ് കുമാറിനെ കുറിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബത്തേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ SI വിജയൻ, CPO മാരായ KP സുരേഷ്, രമേശ് എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും ചില മോഷണ വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ 2016 മോഷണ കുറ്റത്തിന് കേസുണ്ട്. 24 വയനാട്. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പിറന്നാൾ ആഘോഷിച്ച് കോഴിക്കോട്ടെ ആരാധകർ. മധുരം വിളമ്പിയും ക്ഷേമപ്രവർത്തനം നടത്തിയുമായിരുന്നു ആഘോഷം. പാട്ടും നൃത്തവും ഗെയിം ഷോകളുമായി ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു ആഘോഷം. കോഴിക്കോട് ബീച്ച് ഓപ്പൺ സ്റ്റേജിന് സമീപമാണ് കേരളത്തിലെ ഒരു വിഭാഗം റൊണാൾഡോ ഫാൻസ് ഒത്തുകൂടിയത്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം സംഘടിപ്പിച്ചിരുന്നു. ഇനി അദ്ദേഹം 100 വയസ്സുവരെ ജീവിക്കുകയാണെങ്കിൽ ആ 100-ാം വയസ്സുവരെയും ഞങ്ങൾ ഇതേ ആഘോഷത്തിൽ ഇവിടെ കേരളക്കരയിൽ തന്നെ ഞങ്ങളിത് ആഘോഷിച്ച് തീർക്കും. 35-ാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ആരാധകർ 35 കിലോയുടെ ഭീമൻ ഫോട്ടോ കേക്ക് മുറിക്കുകയും വെള്ളിമാടുകുന്ന് ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികൾക്ക് അന്നദാനം നൽകുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി പേരാണ് പിറന്നാൾ ആഘോഷത്തിൽ പങ്കാളികളാകാനെത്തിയത്. 24 കോഴിക്കോട്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വാർഷികത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ച പാമ്പുകളെ വനപാലകർ പിടിച്ചെടുത്തു. വിവിധ ഇനങ്ങളിൽപ്പെട്ട 14 പാമ്പുകളെയാണ് കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് പ്രദർശനത്തിനിടെ പിടികൂടിയത്. സംഭവത്തിൽ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയും പാമ്പുപിടുത്തക്കാരനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കൊടുവള്ളി ഷംസുൽ ഉലമ റിയാദ് സ്വാലിഹിൻ കോളേജിലെ ബിരുദദാന ചടങ്ങിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുക്കിയ എക്സ്പോയിലാണ് പാമ്പ് പ്രദർശനം നടത്തിയത്. വിവരത്തെ തുടർന്ന് വനപാലകർ പരിശോധനയ്ക്കെത്തി പാമ്പുകളെ പിടികൂടുകയായിരുന്നു. പാമ്പുപിടുത്തക്കാരനായ മലപ്പുറം സ്വദേശി ഷഫീഖും സഹായിയും ഓടി രക്ഷപ്പെട്ടു. വിവിധ പ്രായത്തിലുള്ള 10 മൂർഖൻ പാമ്പുകൾ, പെരുമ്പാമ്പ്, അണലി, നീർക്കോലി, ചേര എന്നിവയാണ് പിടികൂടിയത്. 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ അംഗത്തിനെതിരെയും ഈ പാമ്പ് പ്രദർശിപ്പിച്ച രണ്ടാൾക്കെതിരെയും. ഫോറസ്റ്റ് ഓഫീസർ കെ നീതുവിന്റെ നിർദ്ദേശപ്രകാരം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ KP അബ്ദുൽ ഗഫൂർ, TP മനോജ് എന്നിവരുടെ സംഘമാണ് പരിശോധന നടത്തിയത്. 24 കോഴിക്കോട്. സ്റ്റാമ്പ് ശേഖരമടക്കം പലതരം ശേഖരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും മണികളുടെ കളക്ഷൻ കൊണ്ട് അത്ഭുതപ്പെടുത്തുകയാണ് തിരുവനന്തപുരത്ത് ഒരു വീട്ടമ്മ. 91 രാജ്യങ്ങളിൽ നിന്നുള്ള 7000-ലധികം മണികൾ സൂക്ഷിക്കാൻ ബെൽ മ്യൂസിയവും ഒരുക്കിയിട്ടുണ്ട് വീട്ടമ്മയായ ലതാ മഹേഷ്. മണികൾക്കായുള്ള രാജ്യത്തെ തന്നെ ആദ്യത്തെ മ്യൂസിയമാണ് തിരുവനന്തപുരം തിരുമലയിലെ ബെൽ മ്യൂസിയം. മുകളിൽ കാണുന്ന മണിപ്പാറയ്ക്ക് കീഴെയാണ് ഈ മണിക്കൂടാരം. 30 വർഷങ്ങൾക്ക് മുമ്പാണ് ലതാ മഹേഷ് ബെല്ലുകളെ കൂടെ കൂട്ടി തുടങ്ങിയത്. 91 രാജ്യങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിനൊടുവിൽ 7000-ലധികം മണികൾ, അവയെ പകിട്ടോടെ അടുക്കിയിരുത്താൻ കനേഡിയൻ മാതൃകയിൽ ഒരു തടിക്കൂടാരവും ഒരുക്കിയതോടെ അത് രാജ്യത്തെ ആദ്യ ബെൽ മ്യൂസിയമായി. എല്ലാവർക്കും ഈ ഗണപതി കളക്ഷനും വിളക്ക് കളക്ഷനും ഒക്കെ ഒരുപാടുള്ളതുകൊണ്ട് എന്തുകൊണ്ട് മണി ഒരു വ്യത്യസ്തമായ ഒരു കളക്ഷനിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ബെൽ കളക്ഷൻ തുടങ്ങിയത്. ഗ്രീക്കുകാർ പോർക്കുതിരകളെ അണിയിച്ചിരുന്ന മുഴക്കമുള്ള മണികൾ മുതൽ വിവിധ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായ മണികൾ വരെ, വിവിധ രാജ്യങ്ങളുടെ സ്വകാര്യ അഹങ്കാരങ്ങളെ മുദ്രണം ചെയ്ത മണികൾ, അങ്ങനെ ചരിത്രവും സംസ്കാരവും ഒരു മണിമുഴക്കത്തിന്റെ അകലത്തിൽ മുന്നിൽ നിറയും. അനിമൽ, ബേർഡ്, കിച്ചൺ, ക്രിസ്മസ്, ഫാഷൻ തുടങ്ങി തീം ബേസ്ഡ് കളക്ഷനുകൾ,
കളക്ഷൻ ആരംഭിച്ചത് മനോഹരങ്ങളായ ഇന്ത്യൻ മണികളിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കൻ ബെൽസ്. അതിൽ രൂപവ്യത്യാസം കൊണ്ട് വിസ്മയിപ്പിക്കുന്നത് റഷ്യൻ മണികളും. 10,000-ൽ അധികം മണികൾ ശേഖരിച്ച് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കുകയാണ് ഈ വീട്ടമ്മയുടെ ലക്ഷ്യം. സ്വകാര്യ മ്യൂസിയമായി സൂക്ഷിക്കുന്നതിനാൽ പൊതുജനങ്ങൾക്ക് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടില്ല. അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24 തിരുവനന്തപുരം. ഇതോടെ പ്രാദേശിക വാർത്തകൾ പൂർത്തിയാക്കുന്നു.